ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. എന്റെ പേര് സന്തോഷ് എന്നാണ്. സന്തോഷ് മാത്യു വർക്കി. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം. തള്ളക്ക് വിളി ഒഴിച്ച് ഞാൻ തോട്ടത്തിൽ പോയിരുന്നു, തിരികെ വന്നു, ഇപ്പൊ ചായ കുടിക്കുന്നു. അതല്ല, ഞാൻ ഇപ്പോൾ പി എച്ച് ഡി ചെയ്യാണ്, ഫിലോസഫി അല്ല. മഹാരാജാസ്ല സുന്ദര, നീ എന്താ ഞെട്ടാത്തെ? ഞാൻ, എനിക്ക് നെറ്റ് ജെ ആർഫ് ഗേറ്റിലെ ഫസ്റ്റ് അറ്റംപ്റ്റ് കിട്ടിയാണ്. ഐ ഐടിയിൽ ചെയ്യാൻ ചാൻസ് കിട്ടിയതാണ്. നീ തന്നെയാ, നിനക്ക് ഇത്ര ബുദ്ധിയാ? ഞാൻ ബേസിക്കലി എഞ്ചിനീയർ ആണ്. എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് പഠിച്ച ആളാണ്. എഞ്ചിനീയറിംഗിൽ സ്റ്റേറ്റിൽ മൂന്നാം റാങ്ക് ആയിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് ഞാൻ സ്റ്റാർട്ടപ്പ് കമ്പനി നടത്തി, കിൻഫ്രാപ്പാക്കി, ഐൻസ്റ്റൈൻ ടെക്നോളജി പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ട് ബുക്ക് പബ്ലിഷ് ചെയ്തു. ചെറിയ പുള്ളി അല്ലവൻ ഇവനാളൊരു സകല കലകളെ വല്ലവൻ. അപ്പൊ നീയോ? ഞാനും ഏതാണ്ട് ഇതിന്റെ കൂടെ കാലത്തായിട്ട് വരും. പിന്നെ ഞാൻ പിന്നീട് മാസ്റ്റേഴ്സ് പഠിക്കാൻ പോയി ഫിലോസഫിയുടെ. അത് കഴിഞ്ഞു, കാൽഡിയില പഠിച്ചത്. അത് കഴിഞ്ഞു, ഇപ്പൊ ഞാൻ പി എച്ച് ഡി ചെയ്യാം. സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സർ. അതെ, ഒരവതാരം. എനിക്ക് തമാശയുടെ തോന്നിയോനെ, നിന്നെ ഞാൻ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, മനസ്സ് നോവുന്ന രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നിന്റെ നന്മക്ക് വേണ്ടിട്ടാ, ജീവിതത്തിൽ ഒരു വാശി ഉണ്ടാവാൻ വേണ്ടിട്ടാ. നല്ല ട്രോളിംഗ് പറഞ്ഞ ക്രിയേറ്റീവ് വർക്കാണ്, അത്ര എളുപ്പമല്ല, എല്ലാവർക്കും പറ്റില്ല. ഞാൻ ആ ഒരു സ്പിരിറ്റിൽ എടുത്തിരിക്കണം. സത്യം എന്താ ഇത്? ലാലേട്ടൻ എന്ന മനുഷ്യനും ലാലേട്ടൻ എന്ന് നടന്നും ഒരുപാട് കാര്യം പഠിക്കാൻ. അദ്ദേഹത്തിന്റെ അറിവിന്റെ മുമ്പിൽ ഞാൻ വെറും ഒരു ശിശു, പുൽക്കൊടി. ഇനി ഇതുപോലെ റിവ്യൂസ് ഒക്കെ പറയും. പിന്നല്ല, ഞാൻ ഭീഷ്മ പർവ്വം എന്തായാലും കാണുന്നുണ്ട്. വലിയ പ്രതീക്ഷയൊന്നുമില്ല. ഭീഷ്മപർവ്വത്തിനൊപ്പം കമ്പയർ ചെയ്യണവരുണ്ടല്ലോ, അവർക്കൊക്കെ തീർന്നു. ഭീഷ്മയോടൊപ്പം കമ്പയർ ചെയ്യാനുള്ള സിനിമയല്ല. അതേ റിവ്യൂ പറയാനുണ്ട്. അത് ഉള്ളാതെ പറയുള്ളൂ. ബ്യൂട്ടിഫുൾ. സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളാൻ സൽസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.